ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് മൂലമ്പിള്ളിയിലാണ്. എൻ്റെ അമ്മ വീടാണ് ഇവിടെ ഉള്ളത്. ഈ കാണുന്ന കായൽ അമ്മ വീടിന് തൊട്ടടുത്ത് തന്നെയുള്ള കായലാണ്. ഇതാ നമ്മുടെ ഈ കായലിൽ നിന്ന് തന്നെ പിടിച്ചിട്ടുള്ള കരിമീൻ ആട്ടോ. ഇത് ഇന്ന് കരിമീൻ വെച്ച് ചെയ്യുന്ന ഒരു കൊച്ചി സ്പെഷ്യലായിട്ടുള്ള കരിമീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും. ആദ്യം തന്നെ നമുക്കിതെങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് നോക്കാം. ഞങ്ങളിവിടെ ഇതിൻ്റെ ചതമ്പല് ചെത്തിക്കളയാണ് ചെയ്യുന്നത്. നമുക്ക് കല്ലിൽ തേച്ച് വേണമെങ്കിലും എടുക്കാം, പക്ഷേ അതിനേക്കാളും കുറച്ചും കൂടെ എളുപ്പമുള്ള ഒരു രീതി ഇതായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. മീൻ ഇതുപോലെ ചെത്തിയെടുക്കുന്നതിന് മുന്നേ ആയിട്ട് മീൻ ഒരു ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കയ്യിൽ നിന്ന് തെന്നിപ്പോവാതെ നല്ല എളുപ്പത്തിൽ ഇതുപോലെ ചെത്തിയെടുക്കാനായിട്ട് പറ്റും. അതിനുശേഷം ഈ മീനിൻ്റെ സൈഡിലെ മുള്ളെല്ലാം വെട്ടിയതിന് ശേഷം കല്ലയിലൊന്ന് തേച്ചെടുത്ത് കഴിഞ്ഞാൽ മീൻ നന്നായി തന്നെ വൃത്തിയായിട്ട് കിട്ടുന്നതാണ്. കരിമീൻ മാത്രമല്ല നമുക്ക് ഈ ഒരു രീതിയിൽ ചെത്തിയെടുക്കാൻ പറ്റുന്നത്. സിലോപ്പി നമുക്ക് ഇതുപോലെ തന്നെ ചെത്തിയെടുക്കാവുന്നതാണ്. ഇതാ ഇപ്പോൾ എല്ലാത്തിൻ്റെയും തന്നെ ചെതമ്പഴ് ചെത്തിക്കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡിലെ മുള്ളെല്ലാം വെട്ടിക്കളഞ്ഞതിന് ശേഷം കല്ലയിലൊന്ന് തേച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്ത് നന്നായി കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഇതാ ഞാനിവിടെ കരിമീൻ ക്ലീൻ ചെയ്ത് രണ്ടാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതാ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചെറിയ ഉള്ളി, തക്കാളി, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, ഇത്ര ഐറ്റംസാണ്. ഇതാ ഞാനിവിടെ ചൂടായ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായതിന് ശേഷം ഇതാ നമുക്കതിലേക്ക് കുറച്ച് ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചി ചതച്ചിട്ട് കൊടുത്താൽ കുറച്ചുകൂടെ നന്നായിരിക്കും. ഇഞ്ചി കുറച്ചൊന്ന് വാടിയതിന് ശേഷം നമുക്ക് അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതാ നമ്മൾ ഇഞ്ചിയും പച്ചമുളകും ചെറുതായി ഒന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ മൂന്ന് ഇൻഗ്രീഡിയൻസും നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ചെറിയ ഉള്ളി നന്നായിട്ട് വാട്ടിയെടുക്കാം. ചെറിയ ഉള്ളി പകുതി വാടി കഴിയുമ്പോഴേക്കും നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മുടെ ചെറിയ ഉള്ളി ഇവിടെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പൊടികൾ ചേർക്കാം. ഞാനിവിടെ അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ഇടാം. ഞാനിവിടെ കാശ്മീരി ചില്ലി ഒന്നും ഉപയോഗിക്കുന്നില്ല, നല്ല എരിവുള്ള മുളക് പൊടി തന്നെയാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ എരിവിനനുസരിച്ച് ഇടാവുന്നതാണ്. എരിവധികം വേണ്ടാന്നുണ്ടെങ്കിൽ കാശ്മീരി ചില്ലി യൂസ് ചെയ്താലും മതി. ഇതാ ഇനി നമുക്ക് മുളക് പൊടി നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന മീനാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഗ്ലാസ്സോളം വെള്ളം തന്നെ മതിയാകും. ഇതാ നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മീൻ ഒന്ന് വരഞ്ഞതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. എരിവ് ഉപ്പൊക്കെ പിടിക്കുന്നതിന് എപ്പോഴും മീൻ വരഞ്ഞിടുന്നതായിരിക്കും നല്ലത്. നമ്മുടെ മീനെല്ലാം ഇപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ മീൻ കറി വയ്ക്കുമ്പോൾ എപ്പോഴും വിനാഗിരി ചേർക്കുന്നതാണ് നല്ലത്. അതിനുശേഷം നമുക്കിതൊന്ന് ചുട്ടിച്ച് വയ്ക്കാം. ഇതാ കൊച്ചിക്കാരുടെ സ്പെഷ്യലായിട്ടുള്ള
നല്ല ടേസ്റ്റിയായ കരിമീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക്.